എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വയനാട് സീരീസിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ ആദ്യത്തെ വീഡിയോ കാണാത്തവർ അത് പോയി കാണുക, ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പോകാനായിട്ട് പോകുന്നത് വയനാട്ടിലെ 900 കണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അപ്പോൾ വയനാട് എന്ന് പറയുമ്പോൾ വയനാടിൻ്റെ ഓഫ് റോഡ് എന്നൊക്കെ പറയുമ്പോൾ ആദ്യം മനസ്സിലായിട്ട് വരുന്ന ഒരു സ്ഥലമാണ് 900 കണ്ടി എന്ന് പറയുന്നത്. നല്ല കാറ്റ് വീശുന്നുണ്ട്. അപ്പോൾ മൈക്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക, കാരണം അത്യാവശ്യം നല്ല കാറ്റ് വീശുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് 900 കണ്ടിയിലായിട്ടാണ്. നമ്മൾ താമരശ്ശേരി കണ്ടു, താമരശ്ശേരിയിൽ നിന്ന് പൂക്കോട് ലേക്ക് വന്നു. പൂക്കോട് ലേക്കിൽ നിന്ന് നമ്മൾ ഊട്ടി റൂട്ട് ചെയ്തിട്ട് റൈറ്റ്, മൈസൂർ റൂട്ട് 2 ഡീവിയേഷൻ ഉണ്ട്. അവിടുന്ന് റൈറ്റ് ഊട്ടി റൂട്ട് കയറിയിട്ടാണ് നമ്മൾ 900 കണ്ടിയിലായിട്ട് പോകുന്നത്. അപ്പോൾ 900 കണ്ടിയിൽ ഓഫ് റോഡും അതുപോലെ തന്നെ 900 കണ്ടിയിലെ പാർക്കും ഗ്ലാസ് ബ്രിഡ്ജും ഒക്കെയാണ് നമ്മളിന്ന് നിങ്ങൾ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. കുറേ നാളായിട്ട് 900 കണ്ടി പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കുറേ സ്റ്റാറ്റസ് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഓഫ് റോഡ്, അതാണ് മെയിൻ. ഓഫ് റോഡ് കയറണം എന്നുള്ള ആഗ്രഹമാണ് മെയിനായിട്ട്. പിന്നെ അതിൻ്റെ മേളിൽ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്, ചെറിയൊരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. അവിടെ നിന്ന് കഴിഞ്ഞാൽ പല മലകളും അവിടെ നിന്നുകൊണ്ട് കാണാനൊക്കെ പറ്റും. അടിപൊളി ഒരു സ്ഥലമാണെന്നാണ് പറയുന്നത്. എന്തായാലും ആദ്യമായിട്ടാണ് പോകുന്നത്. ഇനി ഏകദേശം 17 കിലോമീറ്ററോളം ഉണ്ടെന്നാണ് കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പോകുന്ന വഴിക്ക് സൂചിപ്പാറ വാട്ടർഫോൾസ് ഉണ്ട്. നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടി പ്ലാൻ ഇട്ടതാണ്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ യൂട്യൂബിൽ വീഡിയോ എടുത്ത് നോക്കിയപ്പോൾ ഒട്ടും വെള്ളമില്ല സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലൊക്കെ. കാരണം വേനൽക്കാലം ആയതുകൊണ്ട് ഒട്ടും വെള്ളമില്ല. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകണ്ടെന്ന് വിചാരിച്ചു. വയനാട്ടിൽ ഞാൻ പണ്ട് വിചാരിച്ചുകൊണ്ടിരുന്ന തേയിലത്തോട്ടമൊന്നുമില്ല, ഫുൾ കാടാണെന്നാണ്. പക്ഷേ കുറച്ച് നാൾ മുമ്പോട്ട് ആ ഒരു തെറ്റിദ്ധാരണയൊക്കെ മാറിയത്. വയനാട്ടിൽ തേയിലത്തോട്ടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ വയനാട്ടിൽ തേയിലത്തോട്ടം ഇല്ല, മൂന്നാർ മാത്രമേ തേയിലത്തോട്ടം ഉള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ മൂന്നാറിലെ പോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള അടിപൊളി തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ വയനാട്ടിൽ. അപ്പോൾ നമുക്കിനി പോകുന്ന വഴിക്കിലെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നേരെ 900 കണ്ടിയിലായിട്ട് പോകാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കമൻറ്റ് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ ഓളാക്കി ഇട്ടേക്കുക. അപ്പോൾ അടിപൊളി റോഡാട്ടോ വയനാട്ടിൽ. ഇത്ര നേരം ഓടിച്ചിട്ട് അടിപൊളി റോഡാണ്. നമുക്കിനി നേരെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നേരെ 900 കണ്ടിയിലായിട്ട് പോവാം. അങ്ങനെ നമ്മൾ മേപ്പാടി ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് ഒരു വഴിയുണ്ട്. ആ റൈറ്റ് വഴി എടുത്തു കഴിഞ്ഞാൽ 2 തേയിലത്തോട്ടങ്ങളുടെ ഇടയ്ക്കൂടെയാണ് നമ്മൾ പോകേണ്ടത്. നല്ല രസമുണ്ട് ഇവിടെ പോകാനായിട്ട്. അത്യാവശ്യം വെയിലുണ്ട് ഈ സമയം. മാർച്ച് ആയതുകൊണ്ട് തന്നെ, വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വെയിലുണ്ട്. എന്നാൽ അത്യാവശ്യം തണുത്ത കാറ്റൊക്കെ വീശുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ലാണ്ട് നമുക്ക് പോകാനായിട്ട് പറ്റും. എന്നാൽ ഈ ഒരു ടൈം ഇങ്ങോട്ട് വരാനായിട്ട് അത്ര രസമുള്ള ടൈമല്ല. അപ്പോൾ ഗായ്സ്, അങ്ങനെ നമ്മൾ 900 കണ്ടിയുടെ ഈ ഒരു ഫസ്റ്റ് ഇവിടുന്ന് റൈറ്റ്, ഇവിടെ നിന്നാണ് നമ്മുടെ 900 കണ്ടിയുടെ ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വൈകുന്നേരം പോവാം. പോവാം. ഇവിടുന്ന് നമ്മുടെ ഓഫ് റോഡ് അങ്ങാണ്ട് സ്റ്റാർട്ട് ചെയ്യാണ്. നേരെ പോയി കഴിഞ്ഞാൽ സൂചിപ്പാറ വെള്ളച്ചാട്ടമാണ്. അപ്പോൾ ഇവിടുന്ന് ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യാണ്. ഇവിടെ നമുക്ക് ജീപ്പ് സഫാരി അവൈലബിൾ ആണ്. ഒരു ജീപ്പിനെങ്ങാണ്ട് ഒരു സൈഡ്, വൺ സൈഡ് മാത്രം എങ്ങാണ്ട് 1500 രൂപ 1000 രൂപ എങ്ങാണ്ടാണ്. മിനിമം 1000 രൂപ എങ്ങാണ്ടാണ് വൺ സൈഡ് മാത്രം കയറി പോകാനായിട്ട്. തിരിച്ചിറങ്ങണതിനും എക്സ്ട്രാ പൈസ എങ്ങാണ്ട് കൊടുക്കണം എന്നാണ് ഞാൻ കേട്ടേക്കുന്നത്. എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. എങ്ങനെയാണെന്നാലും 1500 രൂപ മിനിമം 2 സൈഡ് ഇറങ്ങാനായിട്ട് മിനിമം ആവും എന്തായാലും. അപ്പോൾ നിങ്ങളുടെ വണ്ടി ഉണ്ട്, നിങ്ങൾക്ക് വണ്ടി കയറി പോകാൻ പറ്റുമെങ്കിൽ വണ്ടി കണ്ട് കയറി പോകണതാണ് നല്ലത്. അല്ലാതെ നിങ്ങൾക്ക് വണ്ടിയല്ല, ഒരുപാട് ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീപ്പിൽ പോകണമെങ്കിൽ, ക്യാഷ് ഉണ്ടെങ്കിൽ ജീപ്പിന് പോകാം. നമുക്ക് എന്തായാലും സുഖമായിട്ട് നമ്മുടെ വണ്ടി വെച്ചുകൊണ്ട് കയറി പോകാനായിട്ട് പറ്റും. മാമ്പയുടെ വണ്ടി FC ആണ്, അവൻ അതിനുള്ള കോൺഫിഡൻസും ഉണ്ട്. അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് സുഖമായിട്ട് ഈ വണ്ടി തന്നെ കയറി പോകാം. പിന്നെ പുറകിൽ വരുന്ന ജീപ്പുകാരൻ അല്ലെങ്കിൽ ഫ്രണ്ടിൽ വരുന്ന ജീപ്പുകാരനും മര്യാദയ്ക്ക് സൈഡൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വഴക്കുണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ അടുത്ത് തേന് പിടിക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മളും പിടിക്കും. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നമുക്കെന്തായാലും കയറി പോവാം. നല്ല പൊടി അടിക്കുന്നുണ്ട് കേട്ടോ, നല്ല പൊടി അടിക്കുന്നുണ്ട് അവിടെ നിന്ന്. നമ്മൾ വിചാരിച്ച അത്ര വലിയ ഓഫ് റോഡൊന്നും അല്ല. റോഡ് ശരിയാക്കിയതാന്ന് തോന്നുന്നു. നല്ല പൊടി കണ്ണിയൊക്കെ അടിക്കുന്നുണ്ട്. നല്ല പൊടി കണ്ണിയൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ, നല്ല പൊടി. ഫ്രണ്ടിലെ വണ്ടിയിൽ നിന്ന് കല്ലൊക്കെ തെറിച്ച് വരുന്നു ടയറിൻ്റെ അടിയിൽ നിന്ന്. ഇവിടെ ക്യാമ്പിംഗ് ഒക്കെ ഉണ്ട് 900 കണ്ടിയിൽ. നമ്മുടെ കുളുക്കുമലയിൽ നമ്മൾ ക്യാമ്പിങ്ങിൻ്റെ വീഡിയോ ചെയ്തില്ല, അതുപോലത്തെ ക്യാമ്പിംഗ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ അത് ചെയ്താലെന്ന് ആലോചിച്ചാൽ, പക്ഷേ നമുക്ക് വേറെ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യണമെന്നുള്ളതുകൊണ്ട് നമ്മളത് ചെയ്യേണ്ടിരുന്നതാണ്. 1000, 1500 രൂപ 1200 ഒക്കെ 900 കണ്ടിയിൽ ഫുഡ് വിത്ത് സ്റ്റേ ഒക്കെ ആയിട്ടുണ്ടായിരുന്നതാണ്. നമ്മളത് ചൂസ് ചെയ്താലെന്ന് വിചാരിച്ച ഒരു തവണ, പിന്നെ വേണ്ടാന്ന് വിചാരിച്ചാണ്. നല്ല പൊടി അടിക്കുന്നുണ്ട് കേട്ടോ, നല്ല പൊടിയാണ് അടിക്കുന്നത്. മാമ്പേനെ കാണാനില്ലല്ലോ പുറകില്.
പൊന്നോ ഒട്ടുക്കത്തെ പൊടി കേട്ടോ. ഓഫ് റോഡൊന്നും വലിയ സീനൊന്നുമില്ല, ഏത് വണ്ടിക്ക് സുഖമായിട്ട് കയറി പോരുത്. ആക്റ്റീവ് കൊണ്ട് ആൾക്കാർ പോയിട്ട് വന്നു, ഡിയോ ഒക്കെ പോയിട്ട് വന്നു. ഒരു സീനുള്ള കാര്യം നല്ല സിമ്പിളായിട്ട് സാധനം കയറി പോകും. ഇതാണോ സിസോ ആ സാധനമില്ല, സിസോ അങ്ങനെ എന്താ പറഞ്ഞ വണ്ടിയില്ലേ, ആ വണ്ടി കണ്ടൊക്കെ കൂളായിട്ട് ആൾക്കാർ കയറി പോകുന്നു വരുന്നുണ്ട്. അപ്പോൾ ജീപ്പ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. 2 വീലർ ഉണ്ടെങ്കിൽ ഏത് 2 വീലറിലും നിങ്ങൾക്ക് പോയിട്ട് വരാൻ പറ്റും, വലിയ സീനൊന്നുമില്ല. ജീപ്പ് എടുത്ത് വെറുതെ പൈസ കളയണ്ട എന്നേ ഞാൻ പറയത്തുള്ളൂ. 2 വീലർ കൊണ്ട് സുഖമായിട്ട് പോരാട്ടോ, വലിയ സീനൊന്നുമില്ല. നിങ്ങൾ 2 വീലർ കൊണ്ട് ധൈര്യമായിട്ട് കയറി പോരെ. വലിയ ആന ഓഫ് റോഡൊന്നും അല്ല. ഞാൻ പുറകിൽ ആളിരുത്തിക്കൊണ്ട് തന്നെ കൂളായിട്ട് അത് ലഗേജും ഉണ്ട്, ലഗേജൊക്കെ ആയിട്ടാണ് കയറുന്നത്. വലിയ സീനൊന്നുമില്ല. പണ്ടായിരുന്നു തോന്നുന്നു ഈ ഓഫ് റോഡ്, ഭയങ്കര ഓഫ് റോഡ് ഉണ്ടായിരുന്നു. ഇപ്പോൾ വലിയ സീനുള്ള ഓഫ് റോഡൊന്നും അല്ല. മാമ്പേനെ കാണാനില്ല പുറകെ, മാമ്പ എവിടെയാ എന്തോ. നൈസ് വൈബാട്ടോ, നല്ലൊരു ആംബിയൻസ് കിട്ടുന്നുണ്ട്. സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയാണെങ്കിലും നല്ലൊരു ആംബിയൻസ് കിട്ടുന്നുണ്ട് നമുക്ക് ഇവിടുന്ന്. നമുക്ക് നൈസായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം മാമ്പയ്ക്ക് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൈസ കൊടുക്കാണ്ട് നടന്നും കയറാട്ടോ. ഒരു 2 കിലോമീറ്റർ നടക്കാനുള്ളൂ. വെറുതെ 1500-2000 രൂപ കൊടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. ആണോ ഇന്നോവയിലൊക്കെ സിമ്പിളായിട്ട് ഇതേ പോകുന്നു, ആക്റ്റീവയിലൊക്കെ കൂളായിട്ട് പോകുന്നുണ്ട്. അപ്പം നടക്കുക അല്ലെങ്കിൽ വണ്ടി കൊണ്ട് കയറിക്കോളാം, വലിയ സീനൊന്നുമില്ല. സംഭവം നൈസ് വൈബാണ്. ഈ സമയം ആയതുകൊണ്ടാണ് ഒരു കുഴപ്പം. വെയിലൊക്കെ ഒരു മോർണിംഗ് ടൈമൊക്കെ ആണെങ്കിൽ, നല്ല മഞ്ഞക്കുള്ള ടൈമൊക്കെ ആണെങ്കിൽ നല്ല വൈബായിരിക്കും ഇവിടെ പോകാനായിട്ട്. ഇപ്പോൾ വൈബ് കുറവൊന്നുമില്ല, നല്ല രസമുണ്ട് പോകാനായിട്ട്. എന്നാലും ഒരു തണുപ്പ് കുറവുണ്ട്. നല്ലൊരു അഡ്വഞ്ചർ കേട്ടോ, നല്ല അടിപൊളി ഓഫ് റോഡ്. എൻ്റെ മെയിനായിട്ടൊരു ഓഫ് റോഡ് ഉണ്ടല്ലോ, എന്താ ഏതാ വൈബ്. നൈസാണ് സംഭവം. ഇത് കഴിഞ്ഞ് സിമെൻ്റ് ഇട്ട തറയായിട്ടെ ഇവിടെ. ഏതാ വൈബെന്ന് നോക്കിയാൽ. ഏകദേശം നമ്മൾ എത്താറായിട്ടുണ്ട്. 1800 മീറ്ററിന് മുമ്പിലാണ് ഇനി നമ്മുടെ 900 കണ്ടി. നൈസായിട്ട് ഇപ്പുറത്തെ ട്രാക്കിയിട്ട് മാറ്റിയേക്കാം. 900 കണ്ടി നമുക്ക് എന്തൊക്കെ ഉണ്ടെന്നാണ് കാണിച്ചിട്ടുണ്ട് ഇവിടെ. ബോട്ടിങ്, ട്രാംപോലിൻ, സ്കൈ വാക്ക്, ഗ്ലാസ് ബ്രിഡ്ജ്, ചിൽഡ്രൻസ് പാർക്ക്, റൈഫിൾ ഷൂട്ടിംഗ്, ആർച്ചറി, വ്യൂ പോയിന്റ്, നാച്ചുറൽ കേവ്. 900 കണ്ടി എക്കോ പാർക്ക്. നമുക്ക് എന്തായാലും ആർച്ചറി ചെയ്യണം, വ്യൂ പോയിന്റ് കയറണം, ബോട്ടിങ് വേണ്ട, ട്രാംപോലിനിൽ കയറണം, സ്കൈ വാക്ക് ചെയ്യണം, ബ്രിഡ്ജ് കയറണം. ഇതിനൊക്കെ എത്ര രൂപയാവുന്നതെന്ന് നോക്കാം, എന്നിട്ട് മതി ബാക്കി കാര്യങ്ങൾ. ഇവിടെയാണ് ഗ്ലാസ് ബ്രിഡ്ജ് തന്നെ. ഹായ് ആ എങ്ങനെ എല്ലാം ഇങ്ങോട്ടാണ്, മൊത്തം എല്ലാം ഇങ്ങോട്ടാണ്. ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്, സ്കൈ. എല്ലാത്തിനും ഓരോ ടിക്കറ്റാണോ? എന്ത് ചെയ്താലും 200. ആ എന്നാ എടുത്തോ. അപ്പം ഇവിടെ ടിക്കറ്റ് എന്ന് പറയുന്നത് ഒരാൾക്ക് 200 ആണ്. 200-ന് എന്തും ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ടിക്കറ്റ് എന്ന് പറയുന്നത്, 200 രൂപ. അപ്പോൾ ഇതേ നമുക്ക് എന്തായാലും ഇവിടെയാണ് ബോട്ടിങ് കേട്ടോ. അപ്പോൾ വണ്ടി പാർക്കിങ് എവിടെയാ? വെള്ള അപ്പോൾ ഗായ്സ് അങ്ങനെ നമ്മളിതേ ബോട്ടിങ് ചെയ്യാൻ പോവാണ്. ആദ്യമായിട്ട് ബോട്ടിങ് ചെയ്യും, അത് കഴിഞ്ഞ് ബാക്കിയുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. മെയിൽ മൊത്തം പൊടിയായിട്ടുണ്ട് വന്ന കഴിക്കുന്നത്. നമുക്ക് ആദ്യം ബോട്ടിങ് ചെയ്യാനായിട്ട് പോവാം. ഫസ്റ്റ് തന്നെ
ടൈറ്റാനിക്. അപ്പൊ ഗൈസ് നമ്മളങ്ങനെ ബോട്ടിങ് ചെയ്തോണ്ടിരിക്കുകയാണ്. നൈസായിട്ടോ. അയ്യോ തിരിച്ചു തിരിച്ചു ചവട്ടറ ഇങ്ങോട്ട്. സൈഡ് പറയണോ? തിരിച്ചിട്ടുള്ള ഇത് ഹാൻഡിൽ ചെയ്യാണ്ട് ഭയങ്കര പാടാട്ടോ ഈ സാധനം. ഇല്ല അങ്ങോട്ടും ഹാൻഡിൽ ചെയ്യാണ്ട് ഭയങ്കര പാടാട്ടോ ഈ സാധനം. ചവട്ടറ അങ്ങോട്ടാ. എടാ ഞാൻ മടുത്തറ എന്റെ കാല് കണ്ടിക്കോ. അയ്യോ അയ്യോ എന്റെ കാല് കണ്ടിക്കണേ. 20 മിനിറ്റ് അമ്മമാരോടെ ചവിട്ടി. ഞാൻ മായം വിളിച്ചിരുന്നു. ഇവിടെ 2 മിനിറ്റ് ചവിട്ടിപ്പിക്കും. മനുഷ്യന്റെ ഊപ്പാടെ നോക്കുക. എടാ ഇങ്ങോട്ട് പോണ സാധനം. നൈസ് പരിപാടി ഇട്ടത്. ഡ്രിഫ്റ്റ് ഫുൾ സ്പീഡ് ഡ്രിഫ്റ്റ്. ഡ്രിഫ്റ്റ് ചവിട്ട് ഫിനിഷ് അങ്ങോട്ട് ആഞ്ഞ്. ഹൊയ് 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 ഹൊയ്. 2 റൗണ്ട് കേട്ടോ കൈസ്. 2 റൗണ്ട്. ഈ കപ്പൽ ആടി വിലയിക്കില്ല സാർ. ഇതിലൊരു കപ്പിത്താനുണ്ട് മാമ്പ. എന്താ അസഭ്യം പറയണേ? അസഭ്യം പറയണേ. പക്ഷെ മോന്ത കാണിച്ചേ. ഞാൻ യൂട്യൂബിൽ ഇട്ടെ. മോന്ത കൈസ് വെള്ളച്ചാട്ടം. അസഭ്യം പറയുന്നു ബിനീഷ്. ആ അപ്പൊ ഗൈസ് നമ്മളെ ബോട്ട് പാർക്ക് ചെയ്യാൻ പോട്ടെ. എന്നിട്ട് നമുക്ക് അടുത്ത സംഭവം കാണാം. അടുത്തതായി ചെക്കൻ്റെ വീട്ടുകാർ അവതരിപ്പിക്കുന്ന അടുത്ത ചടങ്ങ് ചാട്ടം. അതെ ഞാനവിടെ ആദ്യം ചാടാൻ പോണേ. സാധനത്തിൽ കയറാൻ പോകും. ചെരുപ്പൊക്കെ ഉരുട്ടെ. ചെരുപ്പൂരി ഇനി തൊള്ളേക്കടെ കയറട്ടെ. നല്ല രസമുണ്ടോ? നല്ല രസമുണ്ടോ? ചാടാ. എടാ ഭയങ്കര മുട്ടുകാലും വഴങ്ങില്ല. ഇല്ല പേഴ്സണായിട്ടുണ്ടായി. അടിപൊളി എടുത്തോ. ഞാനല്ലേ അടങ്ങി കൂടെ കാല്. അല്ല യൂട്യൂബിന്റെ അഭിനയാണെങ്കിൽ ഇവനൊരു അവാർഡ് കൊടുക്കാം. ക്യാമറ ഒപ്പം ചേർത്തെ. അല്ല പിഞ്ചു കുഞ്ഞാ ഇപ്പോഴും. അടങ്ങി കൂടാ. കൈസ് അടിപൊളി പരിപാടി കേട്ടോ. അടിപൊളി സെറ്റപ്പ്. നമ്മുടെ കാല് മടങ്ങിപ്പോവും. മാമ്പായി കയറിയിട്ടുണ്ട്. മാമ്പയുടെ കലാപരിപാടികൾ കാണാം നമുക്ക്. ഇതിവന്റെ അഭിനയാണ്. ഇവൻ ഓസ്കാർ കൊടുക്കണം. കാല് എന്റെ ഗോപ്രോ ദൈവങ്ങളെ. ഗോപുറം ചാടി പോകാണ്ടിരുന്നാൽ മതി. വേറെ ഒരു കുഴപ്പമില്ല എനിക്ക്. നല്ല പാടാട്ടോ. ഞാൻ ഗോപുറം എക്സ്റ്റെൻഡ് ചെയ്യാൻ നോക്കിയതാ. കഴിഞ്ഞോ? പൊക്കോ. നൈസ് പരിപാടി. നീ പോവാൻ മാമ്പ. എനിക്ക് എന്നെ എത്ര ബുദ്ധിമുട്ട്. ബിനീഷ് ഓർക്കാനുണ്ട്. അവിടെ വരെ എത്തുള്ള വാർത്ത. പകുതി പോലായിട്ടില്ലട്ടോ. ഇരുന്ന് പോയാ മതി. അതിപ്പോ പൊട്ടിച്ചാടിയാലോ? ഇതൊക്കെ അവിടെ വെറുതെ കെട്ടി വെച്ചിട്ടുള്ളൂ. പൊട്ടിച്ചാടി കുഴപ്പമൊന്നുമില്ല. താഴെയൊന്നും പോയില്ല. ഇവിടെ പോളൂ. ഗൈസ് നല്ല പാടാണ് ഗൈസ്. ആന കുലുങ്ങി കുലുങ്ങി പോകുന്ന പോലെ കുലുങ്ങി കുലുങ്ങി മുമ്പിലൂടെ പോകുന്നുണ്ട്.
അല്ലാതെ ഞങ്ങൾക്കൊക്കെ സുഖമാണല്ലോ. പിന്നെ എന്ത് ആവശ്യമില്ലാത്ത കാര്യത്തിന് സാധനത്തിൽ പിടച്ച് കയറിയെന്ന് ആലോചിക്കണം. നോക്കുമ്പോ കുറച്ചുണ്ടായിരുന്നല്ലോ. ഏത് നേരത്ത് നമ്മള് വന്നിട്ട് തിരുവള്ളൂർ വന്നിട്ട് ഇത്രയും തോന്നി ഏത് നേരത്തെ സാധനത്തിൽ കയറാൻ തോന്നിയെന്തോ. മിഷൻ അക്കംപ്ലിഷ്. എടാ കാലകാല തുളയെ പോയി കഴിഞ്ഞാൽ എൻ്റെ ഉണ്ണി എന്നെ കുട്ടനൊക്കെ പോടാ. എന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിനീഷിനെ പിടിപ്പിക്കുന്ന കാഴ്ചയാണ്. അയക്കട്ടെ വിനീഷ് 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 ഓ വിനീഷ് നമ്മൾ അങ്ങനെ നൈസായിട്ട് നമ്മുടെ സ്കൈ വാക്ക് സക്സസ് ആയിട്ട് നടത്തിയിട്ടുണ്ട്. ചെറിയ ടഫാണ്, കാലൊക്കെ നല്ല രീതിയിൽ വേനെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഇനി നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ് കാണാനായിട്ട് പോവാം. ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട് അവിടെ. You can do it, man. തോറ്റു കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഫ്രെയിം കുറ്റം കാറ്റില്ല. ഇനി മഞ്ഞ ഇനി മഞ്ഞ ഗായ്സ്. എടുത്തില്ലേ? ഇല്ലില്ല, അതെടുത്തില്ല. അത് കിട്ടില്ല, ഫസ്റ്റ് ഷോട്ട് കിട്ടിയുള്ളൂ. ഓ കട കറക്റ്റ് മഞ്ഞാണ്. എന്നാ പിടിച്ചോ. ഈ വ്യൂ പോയിന്റ് ഇല്ലേ, അതിൽ കൂടി നേരെ മകിട്ട് കറക്റ്റ് കുപ്പിന്ന് കഴിഞ്ഞു. അപ്പോൾ ഗായ്സ് ഇതാണ് നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജല്ല നിൽക്കുന്നത്. ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ താഴെ അഗാധമായ കൊക്കയാണ്. ഇവിടെ ആൾക്കാരുണ്ട്. അപ്പോൾ ഓരോ ടീമിനെ വെച്ചാൽ കയറ്റിവിടുള്ളൂ. ഓരോ ഫാമിലി അല്ലെങ്കിൽ കപ്പിൾസോ ഫ്രണ്ട്സായിട്ട് വരുന്നവരെ മാത്രമേ കയറ്റിവിടുള്ളൂ. അവർ പോണവർ വെയിറ്റ് ചെയ്യണം. ഇതാണ് നമ്മുടെ ഗ്ലാസ്. നല്ല കട്ടിയുണ്ട് കേട്ടോ ഗ്ലാസ്സിന്. നമുക്കെന്തായാലും അവർ പോയി കഴിഞ്ഞ് കയറാം. നല്ല അടിപൊളി വ്യൂ ആയിട്ട് ഇവിടെ നിന്നുകൊണ്ട് കണ്ടോ. നല്ല രസമുണ്ട് ഇവിടുത്തെ വ്യൂ കാണാനായിട്ട്. നമുക്കെന്തായാലും അവർ പോണവരൊന്ന് വെയിറ്റ് ചെയ്യാം അങ്ങോട്ട് കയറാനായിട്ട്. അപ്പോൾ ഗായ്സ് അങ്ങനെ നമ്മളിത് നമ്മുടെ സ്വന്തം ഗ്ലാസ് ബ്രിഡ്ജിലായിട്ട് കയറിയിട്ടുണ്ട്. ചെറിയൊരു പേടി ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞത് കേട്ടോ. എൻ്റെ പോലെ വിഷയം. നമുക്ക് അവിടെ നിന്ന് കണ്ടപ്പോൾ വലിയ പേടിയും തോന്നിയില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ട്. അതെ ഇതാണ് നമ്മുടെ അറ്റെന്ന് പറയുന്നത്. ചെറിയ രീതിയിൽ പേടിയാവുന്നുണ്ട് ഇവിടെ വന്നപ്പോൾ. അതെ നൈസ് കേട്ടോ, നൈസ് പരിപാടി. എൻ്റെ മോനെ വിഷയം. ഇതാണ് നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ്. ഇത് നമുക്ക് റിഫ്ലക്ഷൻ കാരണം താഴോട്ട് കാണാൻ പറ്റിയെന്ന് വരത്തില്ല. ഇവിടുത്തെ ഇത്രയും ദൂരമുണ്ട്, അടിയുണ്ട്. കാലിലൊരു മരവിപ്പ് തോന്നുന്നുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളിങ്ങനെ മുകളിൽ നിൽക്കുമ്പോൾ അടിയിലൊന്നും ഇല്ലാണ്ട് പ്ലെയിനായിട്ട് കാണുമ്പോൾ എന്തോ ഒരു പേടി ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ നല്ല രസമാട്ടോ നിൽക്കാനായിട്ടൊരു പ്രത്യേക വൈബ്. എൻ്റെ മോനെ വിഷയം. ഇപ്പൊ ചില്ല് വിട്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജ് കണ്ടു. ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്ന് നമ്മളിനി പോകാൻ പോകുന്ന ഒരു കേവ് ഉണ്ട് ഇവിടെ. ആ കേവ് കാണാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്കിനി കേവിൻ്റെ അടുത്തോട്ട് പോവാം. ഗൈസ് ഇവിടെയൊക്കെ എന്തൊക്കെയോ ഗുഹകളും കുറേ പാറകളും കാണുന്നുണ്ട്. ഗുഹയല്ല, വലിയ പാറകൾ കാണുന്നുണ്ട്. ഇവിടെ എവിടെ എങ്ങാണ്ടൊക്കെയാണ് ഗുഹ എന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ വഴി ഇട്ടിട്ടുണ്ട്. ഇവിടെ ഗുഹയുണ്ട്. ഓക്കേ
ഓക്കേ, ഇതാണ് ഗുഹ, കേവ്. ഓ, ഇത് ഭയങ്കര മോശമായി പോയല്ലോ. ഞാൻ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു. ഇവിടെയുണ്ട് ഗുഹ, ഉണ്ടോ? 2 ഗുഹയുടെ ഇടയിലൊരു സാധനം കയറിയിരിക്കണുണ്ടോ? പാറ. ഇതുണ്ടോ ഗൈസ്, ഇവിടെ 2 പാറയുടെ ഇടയിൽ ഇങ്ങനെ സംഭവം നിൽക്കോട്ടെ. കണ്ട പേടിയാവും. എപ്പോഴെങ്കിലും മറിഞ്ഞു വീഴാൻ പറ്റുന്ന രീതിയിലൊക്കെ ആയിട്ട് നിൽക്കണേ. പാറ പേടിയാവും. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ സത്യമായിട്ടും പേടിയാവണൊരു സെറ്റപ്പിലാണ് നിൽക്കണേ. ഇത്രേ ഉള്ളൂ കേവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കേവ് ഇത്രേ ഉള്ളൂ സംഭവം, വേറെ ഒന്നുമില്ല. കേവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേക്ക് ഗൈസ് ഗുഹയുടെ ഉള്ളിലേക്കൂടെ കയറും കേട്ടോ നമ്മള്. ഇങ്ങോട്ടാ അങ്ങോട്ട് ആ ഗ്യാപ്പതാ, ഒരു ഗ്യാപ്പ് ഉണ്ട് മേലേക്ക്. അതിനുള്ളിൽ കൂടെ തല പൊക്കാണ്ട് കുനിഞ്ഞു കയറും. തല പൊക്കരുതേ, കുനിഞ്ഞ ഫുള്ള് കുഞ്ഞു. ഈ ഗ്യാപ്പിക്കടെ നീ നല്ലാണ്ട് വരില്ല. തല കൊടുക്കണ്ടോ? തല കൊടുക്കാൻ കയറുക കയറുക. അവിടെ നിന്ന് അങ്ങോട്ട് കയറണ്ടാ, തിരിഞ്ഞു പോരാ. നേരെ മേലേക്ക് എടുത്തോ, പാർക്കുണ്ട്. ഇല്ല ഓ ലെഫ്റ്റ് അടി ലെഫ്റ്റ്. താങ്ക്സ് ചേട്ടാ. അപ്പോൾ ഗൈസ് ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ 900 ഏകദേശം എത്തിലേക്കാണ് കാണാനായിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. ബൈ.